നിങ്ങളുടെ മൊബൈൽ ഫോണിൽ രഹസ്യ ഫയലുകൾ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ? ഇല്ല എന്ന ഉത്തരം പറയുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവൻ കണ്ടിരിക്കണം. ഞാൻ കീരൂസ് വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫേസ്ബുക്ക് സെർച്ച് ബാറിൽ കീരൂസ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ കഴിയുന്നതാണ്. പേജ് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് സീ ഫസ്റ്റ് എന്നാക്കി കൊടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഫേസ്ബുക്ക് വീഡിയോകളും വളരെ വേഗം തന്നെ നിങ്ങളുടെ ടൈം ലൈനിലോട്ട് എത്തിച്ചേരുന്നതാണ്. യൂട്യൂബ് സെർച്ച് ബാറിൽ കീരൂസ് എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ കഴിയും. ശേഷം അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക, അവിടെ സബ്സ്ക്രൈബ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, എന്നാൽ മാത്രമാണ് ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ജീവിതത്തിൽ കള്ളത്തരങ്ങൾ ചെയ്യാത്ത ആരും ഉണ്ടാകില്ല. എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാകും. ഇനി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ എൻ്റെ കയ്യിൽ മതിയാവോളം കള്ളത്തരങ്ങൾ ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ സ്മാർട്ട് ഫോൺ. എൻ്റെ കള്ളത്തരത്തിൻ്റെ പകുതി കാര്യങ്ങളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ആ സ്മാർട്ട് ഫോണിലാണ്. പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഞാൻ എൻ്റെ സ്മാർട്ട് ഫോണിൽ കുറേ ഫയലുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. മറ്റാരും കണ്ടുപിടിക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ, മറ്റാരും എത്തിച്ചേരില്ല ആ ഒരു ഭാഗത്ത് എന്നുള്ള വിശ്വാസത്തിൽ ഒത്തിരി ഫയലുകൾ ഞാൻ എൻ്റെ സ്മാർട്ട് ഫോണിൽ അങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ സ്മാർട്ട് ഫോണിൽ രഹസ്യ ഫയലുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന കിടിലനൊരു ആപ്ലിക്കേഷൻ, അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ ആപ്ലിക്കേഷന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഒരാൾക്കും ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല നമ്മൾ ഒളിപ്പിച്ചു വെച്ച കണ്ടന്റ് എന്തൊക്കെയാണ് എന്നുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ലൈക്ക് ബട്ടണിൽ നിങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്താവുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് വീഡിയോയുടെ താഴെ തന്നെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. നമുക്ക് പരിചയപ്പെടാം ഇന്നത്തെ ഈ ആപ്ലിക്കേഷനെ. ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഈ വീഡിയോയുടെ താഴെ തന്നെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും കൂട്ടുകാർക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസാണ് കാണാൻ കഴിയുക. താഴെ കാണിക്കുന്ന ഈ ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഗ്രാൻഡ് പെർമിഷൻ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യാം. നിങ്ങളോടൊരു 4 കൺഫർമേഷൻ ചോദിക്കുന്നതാണ്. അതെല്ലാം നമുക്ക് അലോ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുള്ളൂ. അതിനുശേഷം താഴെ കാണുന്ന ആരോ ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യാം. നിങ്ങളോടൊരു റീസെറ്റിന് വേണ്ടിയിട്ട് ഒരു ചോദ്യം ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആൻസർ അവിടെ കൊടുക്കാം, അഥവാ നിങ്ങളുടെ പാസ്വേഡ് മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ശേഷം സേവ് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യാം. ഇതുപോലൊരു ഡയലർ പാഡാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ പാസ്വേഡ്. ഈ 4 എൻ്റെ ഈ വാലറ്റിൻ്റെ പാസ്വേഡ്. ശേഷം ഈ കോൾ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി അത് കൺഫേം ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ പ്രസ് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ ഇമേജസ്, വീഡിയോ, അങ്ങനെ ഒത്തിരി കാറ്റഗറികൾ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഫയലുകൾ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇമേജസ് ക്ലിക്ക് ചെയ്യണം. ശേഷം ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. അവിടെ നമ്മുടെ ഗാലറി ഓപ്പണായി വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇഷ്ടമുള്ള ഫയലുകൾ ഇതുപോലെ നിങ്ങൾക്ക് മാർക്ക് ചെയ്തിട്ടോ അല്ലാതെയോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് 2 ഫയൽ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിറകിലോട്ട് വരാം. ഇനി ഞാൻ ഈ ആപ്ലിക്കേഷൻ എക്സിറ്റ് ചെയ്യുകയാണ്. ഇവിടെ എൻ്റെ നോർമൽ ഡയലർ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഈ ഡയലറിൻ്റെ ഭാഗത്ത് ഈ ഡയലർ ഞാനിങ്ങോട്ട് ആഡ് ചെയ്യണം. ഇപ്പോൾ ഈ ഡയലർ, നമ്മളുടെ ഡിഫാൾട്ട് ഡയലർ ഞാൻ വേറൊരു പൊസിഷനിലോട്ട് മാറ്റിയിട്ടുണ്ട്. താഴെ കാണിക്കുന്ന നമുക്ക് ഈ വാലറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യാം. വാലറ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ സാധാ ഡയൽ പാഡ് പോലെ തന്നെയാണ് കാണിക്കുക. നമുക്ക് ഇവിടെ നിന്നും നമുക്ക് കോൾ അടക്കം വിളിക്കാൻ കഴിയും. ഇനി എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വാലറ്റ് ഓപ്പൺ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ശേഷം കോൾ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാലറ്റ് ഓപ്പൺ ആവും. ഇനി നമുക്കിതിൽ കുറച്ച് സെറ്റിങ്സ് കൂടി ചേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. സെറ്റിങ്സ് എടുക്കാം. നമുക്കിതിൻ്റെ ലോക്ക് സ്ക്രീൻ കാണുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിംഗർ പ്രിൻ്റ് അൺലോക്ക് ഉണ്ട്, ഫേസ് ഡൗൺ അൺലോക്ക് ഉണ്ട്. ഇത് രണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് എനാബിൾ ചെയ്യാം. എനാബിൾ ചെയ്യാതിരിക്കുകയാണ് ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. നമുക്ക് ഇനി പറയുന്നതിലോട്ട് വരാം. അതിനുശേഷം സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ കഴിയും. ഇനി അടുത്തതായിട്ട് ഒരു സെൽഫി ഓപ്ഷൻ നിങ്ങൾക്ക് കാണുന്നുണ്ട്, അത് എനാബിൾ ചെയ്ത് കൊടുക്കാം. അതായത് നമ്മളുടെ വാലറ്റ് ആരെങ്കിലും ഓപ്പൺ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഫോട്ടോ ഇവിടെ കാണാൻ കഴിയും. ഇനി അടുത്തതായിട്ട് ഫേക്ക് പിൻ, ഇതെന്തായാലും നിങ്ങൾ എനാബിൾ ചെയ്യണം. ഒരു ഫേക്ക് പിൻ, നേരത്തെ എൻ്റെ പാസ്വേഡ് 1840 ആയിരുന്നു. ഇനി ഞാനിവിടെ
നാല് ടു ഫേക്ക് പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം വി ഓർ മാനേജ് ഫേക്ക് സ്പേസ് എന്ന് പറയുന്ന രണ്ടാം ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇമേജിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ ഇനി പിറകിലോട്ട് വരാം. അടുത്തതായിട്ട് അൺഇൻസ്റ്റാൾ പ്രൊട്ടക്ഷൻ എന്ന് കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം അത് എനാബിൾ ചെയ്ത് കൊടുക്കണം. നമ്മുടെ അപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പിറകിലോട്ട് വരാം. ഇനി ഹൈഡ് ആപ്പ് ഐക്കൺ എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇനി നമുക്ക് പിറകിലോട്ട് പോവാം. ഇനി നമുക്ക് വേണ്ടി നമ്മുടെ ഡയലർ ഓപ്പൺ ചെയ്യാം. ഡയലർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും നമുക്ക് ഡയൽ പാഡെല്ലാം ഓപ്പൺ ചെയ്യുന്നത് കാണാൻ കഴിയും. ഇൻ കേസ് ആരെങ്കിലും നിങ്ങളുടെ വാലറ്റ് കണ്ടുപിടിച്ചിട്ട് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫേക്ക് പാസ്വേഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് വാലറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. 4-2 ആയിരുന്നു ഫേക്ക് പാസ്വേഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ 4-2 പ്രസ് ചെയ്തതിന് ശേഷം കോൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കവിടെ ഇമേജ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഏത് ഇമേജാണോ ഫേക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഇമേജുകൾ മാത്രമാണ് ഈ സ്പേസിൽ കാണാൻ കഴിയുള്ളൂ. അതായത് നമ്മൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന മറ്റ് ഡാറ്റകളൊന്നും ആർക്കും ആക്സസ് ചെയ്യാൻ കഴിയില്ല. അത് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒറിജിനൽ പാസ്വേഡ് 1840 എൻ്റെ ഒറിജിനൽ പാസ്വേഡ് അത് ഉപയോഗിച്ച് തന്നെ ലോഗിൻ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ബാക്കി കണ്ടൻറ്റുകൾ കാണാൻ കഴിയുകയുള്ളൂ. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ച ഈ ചെറിയൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്ക് ഇവിടെ സൈനിങ് ഔട്ട്, കെ രോസ്.